നമസ്കാരം. പച്ചിലയുടെ പുതിയൊരു അധ്യായത്തിലേക്ക് ഏവർക്കും ഹൃദ്യമായ സ്വാഗതം. നമ്മളിന്ന് കോയമ്പത്തൂർ വെള്ളിയാങ്കരിയിലെ ഇഷ സെൻ്ററിലാണ്. ഈ ആശ്രമത്തിലെ ഏറ്റവും വ്യത്യസ്തമായ ഇൻഡിജിനിയസ് പശുക്കളെ സംരക്ഷിച്ച് വളർത്തുന്ന വിശാലമായ ഗോശാലയും ആദ്യം തന്നെ നമ്മൾ വന്ന് കാണുന്നത് വളരെ മനോഹരമായ ഒരു കാഴ്ചയാണ്. ആള് ഗുജറാത്തിയാണ്, പേര് ബോല എന്നാണ്. ബോല വളരെ പെറ്റാണ്. ഗോശാലയുടെ മുഖ്യ സംരക്ഷകൻ ശ്രീ മണികണ്ഠൻ നമ്മളോടൊപ്പം ഉണ്ട്. രാജ്യത്ത് കൈമോശം വന്നു പോകുന്ന ഇൻഡിജിനസ് ബ്രീഡ്സിനെ സംരക്ഷിക്കുക, പരിപാലിക്കുക, അതിൻ്റെ അടുത്ത തലമുറയെ സൃഷ്ടിക്കുക എന്നുള്ള മഹനീയമായ ഒരു ദൗത്യമാണ് ഇഷയുടെ ഗോശാല ഏറ്റെടുത്തിട്ടുള്ളത്. വിവിധ ഇനം എപ്പോഴൊക്കെയോ നമുക്ക് പരമ്പരാഗതമായി കൈമാറിക്കിട്ടേണ്ടിയിരുന്ന നാടനിനങ്ങൾ എല്ലാത്തിനെയും ഇവിടെ സംരക്ഷിച്ച് പരിപാലിക്കുകയാണ് ശ്രീ മണികണ്ഠൻ്റെ നേതൃത്വത്തിൽ. നമസ്കാരം. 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 എവിടെ മാട് ഇരിക്കുക? ഇങ്ങ ഇങ്ങ വന്ന് നമ്മുടെ 730 മാട് ഇരിക്കുക. 730 മാട് ഇരിക്കുക. 730 മാടുകളാണ് ഇരിക്കുന്നത്. എല്ലാമേ ഇൻഡിജിനസ് ബ്രീഡ്സ് ആണ്. എല്ലാമേ ഇൻഡിജിനസ് ബ്രീഡ്. 23 ബ്രീഡ്സ് വെച്ചിരിക്കുന്നു. 23 ബ്രീഡ്സ്. 23 വളരെ വെറൈറ്റി ആയിട്ടുള്ള ഇൻഡിജിനസ് ബ്രീഡ്സ് ആണ് ഇപ്പോൾ ഉള്ളത് എന്നാണ് അദ്ദേഹം പറയുന്നത്. പിന്നെ എവ്വളോ ടൈപ്പ്, ഇമ്പോർട്ടൻറ്റ് ടൈപ്പ്സ് എന്നായി? ഇപ്പോൾ നമ്മൾ ഷോർട്ട് ബ്രീഡ്സ്ലേന്ന് പെരി ബ്രീഡ് വരെ വെച്ചിരിക്കോ. ഷോർട്ട് ബ്രീഡ്സ് പാത്തീങ്കന്നാ പുങ്കന്നൂർ. പുങ്കന്നൂർ കേരളത്തിലേന്ന് വെച്ചൂർ. വെച്ചൂർ കാസർഗോഡ് സ്വന്തം. മലനാട് കിട്ട ഇതെല്ലാം ഇരിക്കു. അതില്ലാമ പെരി ബ്രീഡ്സ്ല വന്ന് കാംഗ്രേജ്, അപ്പുറം ഗുജറാത്തി, ഗുജറാത്തി காங்கேயம் தமிழ்நாடு, அப்புறம் இது ஆலம்பாடி தமிழ்நாடு, தார் பார்க்கர், கிர் எங்கெல்லாம் இருக்கு. நிறைய இருக்கா? நிறைய இந்த மாதிரி நிறைய பிரீட்ஸ் இருக்கு. மணிகண்டன் പറയുന്നത് രാജ്യത്തിലെ ഏറ്റവും അത്യപൂർവമായ ഇനങ്ങളെല്ലാം ഏറെക്കുറെയും ഇവിടെ തന്നെ ഉണ്ട് എന്നുള്ളതാണ്. അതിനെ പരിപാലിക്കണം. ഏകദേശം എവ്ളോ ഏക്കർ ഉണ്ട് ഇന്ന് ഗോശാല? ശരിയായി അസസ് ചെയ്യാൻ പറ്റാത്ത അത്രയും വിസ്താരം. നമുക്കൊരു പ്രകൃതി മനോഹരമായ രമണീയമായ വിസ്താരമായ ഒരു ഗോശാലയാണ്. എനിക്ക് ഞങ്ങൾ പച്ചില ഒരുപാട് ഫാമുകളിൽ പോകാറുണ്ട്, ഗോശാലകളിൽ പോകാറുണ്ട്. ഇത്രയും മനോഹരമായ വൃത്തിയോടെ സംരക്ഷിക്കുന്ന വിശാലമായ ഒരിടമാണ് നമ്മുടെ മലയടിവാരത്ത്. ധാരാളമായ പുല്ലുകളും മറ്റും ഒക്കെ കഴിച്ച് സ്വസ്ഥമായി വിരാജിക്കാവുന്ന, വളർന്നു വരാവുന്ന ഒരു മേഖല കൂടിയാണ് ഈ ഗോശാല. ഡെയിലി റൊട്ടീൻസ് എന്തൊക്കെയാണ്? அதுக்கப்புறம் ஃபஸ்ட்டு வந்து இது கான்சன்ட்ரேட் ஃபுட் கொடுப்போம். இந்த தவிடு புண்ணாக்கு இதெல்லாம் போட்டு கொடுப்போம். நாடன் பசுக்களுக்கு நாடன் தீட்டா. ஆமாம். அப்புறம் இது வைக்கோல் கொடுப்போம், ட்ரை கிரேஸ் வைக்கோல் கொடுப்போம். அதுக்கப்புறம் தண்ணி கொடுப்போம். அதுக்கப்புறம் நம்ம மத்தியான டைம் அவங்க வெளியே கிரவுண்டுக்கு போயிடுவாங்க மேய்ச்சலுக்கு. ஓ, மேய்ச்சல் விடுவா? ஆ, மேய்ச்சல் போயிடுவாங்க. ஒரு நாள் பசுமாடு போகும், ஒரு நாள் காளமாடு போகும். ஓ, அப்படியா? மிக்ஸ் பண்ணி விட மாட்டேன், விட மாட்டேன். அப்படி விட மாட்டேன். ஏன்னா கிராஸ் ப்ரீடிங் ஆயிரும். கிராஸ் ப்ரீடிங் பியூர் ப்ரீட் தான் இம்பார்ட்டன்ஸ் இங்க, அதனால அப்படி விடுவோம். நிறைய புல் இருக்கு, புல்ஸ் இருக்கு. அப்புறம் மறுபடியும் மத்தியானம் வந்துட்டு ஒரு வாட்டி ட்ரை கிராஸ் கொடுப்போம். அதுக்கப்புறம் ஈவினிங் வந்து கான்சன்ட்ரேட் ஃபுட்டு, அந்த தவிடு புண்ணாக்கு போட்டு. அப்புறம் நைட்டு வந்து பச்சைப்பிள்ளை, அதோட கொஞ்சம் மறுபடியும் காலையில் இதே ரொட்டின் தான். நிறைய பால் கிடக்குமா? பால் வந்து நாட்டு மாட்டு பொறுத்தளவுக்கு நீங்கள் பால் ரொம்ப அதிகமாக எதிர்பார்க்க முடியாது. அதிகமான ப்ரோட்டீன் கண்டென்ட் இருக்கு. ப்ரோட்டீன் கண்டென்ட் நிறைய இருக்கு. ஏட்டு மில்க். ஆமாம், குவான்டிட்டி வந்து நீங்கள் அதிகமாக எதிர்பார்க்க முடியாது. பட் ஸ்டில் அது அதோட ப்ரோட்டீன் வந்து ரொம்ப ஜாஸ்தியாக இருக்குது, ரொம்ப சத்துவம் நம்மளுக்கு. இப்போ பார்த்தீங்கன்னா ஒரு 50-55 மாடு நம்மக்கிட்ட கறவை மாடு வச்சுருக்கோம். அதில் வந்து ஒரு பார்த்தீங்கன்னா ஒரு 70 லிட்டர் அந்த மாதிரி பால் கிடைக்கும். 70 லிட்டர். ஆமாம். அது எல்லாமே ஆசிரமத்தில் ஆவசியங்களுக்கு தான். ஆமாம், எல்லாமே உள்ள குழந்தைங்க இருக்காங்க. சம்ஸ்கிருதி ஸ்கூல் இருக்குது, அப்புறம் ஈஷா ஹோம் ஸ்கூல் இருக்குது. ஓ, அங்கே அந்த குழந்தைங்களுக்கு நம்ம பால் கொடுத்துறோம். ஓஹோ, வளரே ஏற்று மில்க்கான, வளரே போஷகசம்புஷ்டமாய பால் இவ்விட ஸ்கூலில் ஸ்டூடெண்ட்ஸின் இவ்வளோ தான் கொண்டு போய் கொடுக்கணும். அதுபோல் தான் ஆசிரமத்திலே ஆவசியங்களுக்கும் பாலும் பற்று பால் உற்பத்திகளும் எல்லாம் உபயோகிக்கணும் என்னதான் பரையிறது. ஏகதேசம் 140 லிட்டர் பால் ஒரு திவசம் ലഭിക്കുമെന്നാണ്. 140 லிட்டர்னு പറയുമ്പോൾ നമ്മുടെ മറ്റ് പശുക്കളുമായി കമ്പയർ ചെയ്യുമ്പോൾ
പോഷക സമ്പുഷ്ടിയുടെ കാര്യത്തിൽ വളരെ വലുതാണ്, ഏറ്റവും മിൽക്കാണ് എന്നുള്ളതുകൊണ്ട് മിൽക്ക് വാല്യൂ ആഡഡ് പ്രോഡക്ട്സ് ഇനി എന്താ കിടക്കുക? അന്ന മാതിരി നമ്മൾ ഇപ്പൊ പണ്ടരത്തില്ല മിൽക്ക് തൈര് அது எல்லாமே நம்ம தயிர் பட்டர் மில்க் இது எல்லாமே பண்றோம். ஆனா நம்ம எது நம்ம சேல்ஸ் எல்லாம் கிடையாது. சேல்ஸ் இல்ல, அந்த ஆஷ்ரமுக்கு உள்ள ஆஷ்ரமல இருக்க மக்களுக்கு நம்ம பண்ணி கொடுத்துறோம். ஓகே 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 ஓகே. டெய்லி பால் உற்பத்திகள் எல்லாம் ஆஷ்ரமத்தில் கேண்டீன் உண்டு. அவட எல்லாம் கொடுக்கும். பால் எல்லாம் கொடுத்துறோம். இன்ஷா அந்த லஞ்ச் டைம்ல பட்டர் மில்க் கொடுப்போம். ஓகே ஓகே. இன்னலயும் இன்னும் ஓகே சத்தியம் പറഞ്ഞു இவர வந்து ഇത്രയും ജീവിതത്തിൽ മനോഹരമായ ഫുഡ്, സ്വാദിഷ്ടമായ പോഷക സമൃദ്ധമായ ഫുഡ് ജീവിതത്തിൽ ഇതുവരെ കഴിച്ചിട്ടില്ല. ഒരു ബട്ടർ ഒക്കെ അതിൻ്റെ രുചി എന്ന് പറഞ്ഞാൽ പറയുന്ന അറിയിക്കുന്നതിനും അപ്പുറത്താണ്. മോരായാലും ചായ ആയാലും കോഫി ആയാലും എല്ലാം ഇവിടുത്തെ ഏറ്റവും മിൽക്ക് വെച്ചിട്ടുള്ള പാലുകൾ മാത്രമാണ് ആശ്രമത്തിലെ കാൻറ്റീനിൽ നിന്നും കൊടുക്കുന്നത്. ഞങ്ങൾക്ക് ധാരാളമായിട്ട് കഴിക്കാനുള്ളൊരു അവസരം കിട്ടി. നിങ്ങൾക്കും ഈ സ്വസ്തിയുടെ തലതേടി ഇങ്ങോട്ട് വന്നാൽ ഇതൊക്കെ ആസ്വാദ്യകരമായി രുചിക്കാം. സ്വസ്തിയുടെ ഏറ്റവും വേറിട്ട ഒരു തലമാണ് ഈ വെള്ളിയാങ്കിരിയിലെ നമ്മുടെ ഈ ഇഷ ഫൗണ്ടേഷൻ്റെ ആശ്രമം. സാണോ എന്താ ജീവാമൃതം അപ്പടി വളം? ആമാ അപ്പടി പണ്ടോ നമ്മ നമ്മ ഫാമുക്ക് ഏത്ത അളവ് മറ്റും പണിക്കറോ. ആ ഇത് വെച്ച് അപ്പുറം മാട്ടു കോമിയം ഇതെല്ലാം വെച്ച് ഒരു പ്രോസസ് പണി ജീവാമൃതം. ആമാ നമ്മ ഉള്ള ഇങ്ങേ മാട്ടുക്ക് സാപ്പാട് ഇങ്ങേ തയ്യാറാക്കിക്കറോ. ആ എന്താ കൃഷിക്ക് എന്താ കൃഷി വേലയിലൊക്കെ വളം എന്താ സാണവും താനേ? ആമാ ഇത് അതാ ചൊല്ലിക്കോ. അപ്പോൾ ഇവിടുത്തെ വിശാലമായ കൃഷിയിടമുണ്ട്. അവിടത്തേക്ക് ഇവിടെ വരുന്ന ചാണകമെല്ലാം ഈ നാടൻ പശുക്കളുടെ ചാണകം എന്ന് പറയുന്നത് കൂടുതൽ വളം ആണ്, ഏറ്റവും മെച്ചപ്പെട്ട വളമാണ്. അപ്പോൾ ഇവിടെ ജൈവ കൃഷിയാണ് ഇവിടെ ഉള്ളത്. ഏക്കർ കണക്കിന് പറഞ്ഞറിയിക്കാൻ പറ്റാത്തത്രത്തോളം കവുങ്ങായാലും മറ്റ് പച്ചക്കറി ഇനങ്ങളായാലും തെങ്ങായാലും എല്ലാം അതിനെല്ലാം ഇവിടുത്തെ ഈ നാടൻ പശുക്കളുടെ ചാണകത്തിൽ നിന്നും കണ്ടെത്തുന്ന വളം തന്നെയാണ് ആശ്രയം. ഇവിടെ എന്താ ചാണകത്തിലെ நிறைய வளவு இருக்கு அந்த ஃபார்மிங்லே அக்ரிகல்ச்சர்லே? ஆமா நிறைய நிறைய இருக்கு. ஆஹா இப்போ இந்த சாணம் எல்லாம் அங்கே கொண்டு போயிடும்? ஆமா அங்கே கொண்டு போயிடும். அது இல்லாமல் நம்ம கிட்ட ஃபார்ம் இருக்கு, மாட்டுக்கு இந்த பச்சை புல்ல உருவாக்குறோம் இங்கேயே பண்ணுறோம். ஸோ இங்கேயும் தேவைப்படுது, யூஸ் பண்ண ரொட்டேட் பண்ணுறேன். ஆமா சர்க்கிள் சைக்கிள் ஈ சாணம் தான் இவருடைய புல்லின் உளவாயிட்டும் இடுதுண்டு. இந்தியிலே இப்போ இண்டிஜினஸ் ஸ்பீஷீஸில் ஏற்றம் ஹிட்டாகி நிற்கிறது ஆரானு ചോദിച്ചால் ஈ குள்ளன் தாரமான பூங்கன்னூர். പൂങ്ങന്നൂർ ഇപ്പോൾ നമുക്കറിയാം നമ്മുടെ പ്രധാനമന്ത്രി മോദിജിയുടെ മടിയിൽ ഇവൻ്റെ ഒരു കുട്ടി ഇരിക്കുന്ന ഒരു ഫോട്ടോ അടുത്ത ഇടയ്ക്ക് അദ്ദേഹം തന്നെ അദ്ദേഹത്തിൻ്റെ ഇൻസ്റ്റയിൽ പോസ്റ്റ് ചെയ്തിരുന്നു. അല്ലെങ്കിലും ഇവനെ കാണാൻ സുന്ദരനാണ്, അതുപോലെ തന്നെ അത്രയും മനോഹരമായ പോഷക സമൃദ്ധമായ പാലുമാണ് പൂങ്ങന്നൂരിൻ്റേത്. ഇത്തിരി പണക്കത്തിലൊക്കെ നിൽക്കാൻ തോന്നുന്നു അല്ലേ? ആ എന്നാ സ്പെഷ്യാലിറ്റീസ് ഹൈറ്റ്? ഇന്ന ഹൈറ്റ് ആ ഇവർ ആന്ധ്ര സേന്ദ മാട് பால் வந்து கம்மியா தான் கிடைக்கும். ரொம்ப மெடிசினலி ரொம்ப மெடிசினலி வேல்யூவா வேல்யூவான மில்க் ஏடு மில்க். ஆமா இது ஆந்திரா ஆந்திரா இல்ல ஏடு இவர் பேர் சித்ரன். சித்ரன் ஆ சித்ரன் என்னது பேர்? നമ്മൾ പൂങ്ങന്നൂരിൻ്റെ കാളയെ കണ്ടു. ഈ പൂങ്ങന്നൂരിൻ്റെ പശു ഉണ്ട്, എത്രത്തോളം ചെറുതാണ് നോക്കൂ. എത്ര എവിടെ പ്രായം ഇരിക്ക്? ഏജ്? ഏജ് ഒരു 4 ഇയേഴ്സ്. 4 വർഷം ഉള്ള ആളാണ്, 4 വയസ്സുള്ള ആളാണ്. ആ പ്രെഗ്നൻ്റ് 4 വയസ്സുള്ള പശുവാണ്. ഒന്ന് ആലോചിച്ച് നോക്കേ, നമ്മുടെ മുട്ടിൻ്റെ അത്രയും പോലും ഇല്ല ഹൈറ്റ്. ആ ഇപ്പോൾ ഇപ്പം പ്രഗ്നൻ്റുമാണ്. എന്നാ സ്പെഷ്യാലിറ്റീസ്? ഇത് അതേ പാൽ തന്നെ. പാൽ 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 ആ ആ ആ ആ വാല്യൂ ആണ്. ரொம்ப കടസൈ സണ്ടൈ സണ്ടൈ സണ്ടക്കാരൻ கொஞ்சம் പ്രെഗ്നൻ്റാ ഇരിക്കണല്ല. ഓ പശുവാണ്, പക്ഷേ ആണിൻ്റെ ശൗര്യമാണ് കാണിക്കുന്നത്. ഇത് നമ്മുടെ സ്വന്തം കേരളത്തിൻ്റെ വെച്ചൂറിൻ്റെ കാളയാണ്. എനിക്ക് തോന്നുന്നു കേരളത്തിൽ പോലും വെച്ചൂറിൻ്റെ കാള ഇപ്പോൾ കാണാനില്ല, അവിടെ എല്ലാം കുത്തിവെക്കുക. എന്തായാലും ഇവിടെ നമുക്ക് അത് കേരളത്തിന് പുറത്ത് വന്നപ്പോൾ തമിഴ്നാട്ടിൽ വന്നപ്പോൾ അത് കാണാൻ പറ്റി. പറയണ്ടാ എന്നാ സ്പെഷ്യാലിറ്റീസ് ഒക്കെ കടേ? ഇത് ഈ കളറ് വന്ന് ഇന്ന കളർ തന്നെ. ആ രൊമ്പ സ്റ്റാമിന പോകും, അധികം എവ്വളവ് ദൂരം ആണാലും ഓടും. ഓടും നിറയെ ഓടും, നല്ല ഫാസ്റ്റാ ഓടും. ഫാസ്റ്റാ ഓടും. എവ്വളോ പ്രായം ഇരിക്ക്? ഏജ് എവ്വളോ ഇരിക്ക്? ഇവക്ക് ഏജ് 6 ഇരിക്കും. ഓ 6 വയസ്സുള്ള കാളയാണ് വെച്ചൂറിൻ്റെ. എന്നാ പേര് ഇരിക്കുക? നാല് വയസ്സുള്ള വളരെ മനോഹരനായ ഒരു കാളയാണ് ഓങ്കോൾ. വിച്ച് സ്റ്റേറ്റ്? ആന്ധ്ര. ആ ആന്ധ്രയുടെ സ്വന്തം. പേര് വിഷ്ണു. പേര് വിഷ്ണു എന്നാ കേട്ടോ. എന്നാ സ്പെഷ്യാലിറ്റീസ്? ഇവർ ഹൈറ്റ് നല്ല വളരും. നല്ല ഹൈറ്റ്? 4 വയസ്സിലെ എന്തമാതിരി വളരും? ഇന്നേ വളരും. നല്ല നല്ല മനോഹരനായ കാളയാണ്. ഇത് ബ്രീഡ് ഇങ്ങനെ ഇരിക്കാ? ഇങ്ങനെ ഇരിക്കാം. ഇതിൻ്റെ ബ്രീഡ് ഇവിടെ തന്നെ ഉണ്ട്. മേറ്റിങ് എങ്ങനെയാണ്, ഇഞ്ചക്ഷൻ പോട്ടുമാ? ഫുള്ള് നാച്ചുറൽ ബ്രീഡിംഗ് ഇവിടെ എല്ലാം നല്ല
മിടുക്കന്മാരായ കാളകളുണ്ട്, നാച്ചുറൽ ബ്രീഡിങ് തന്നെയാണ്. മരുഭൂമി താണ്ടി വന്ന കാളയാണ് ഥാർ പാർക്കർ. ഥാർ മരുഭൂമിയാണ് താണ്ടി വരുമെന്നാണ് ഇവനെ കുറിച്ച് പറയാറുള്ളത്. മണിയണ്ട, എന്നാ സ്പെഷ്യാലിറ്റി ഇരിക്ക്? എവിടെ പ്രായം ഇരിക്ക്? ഏജ് ഏജ് വന്ന് 7 ഇരിക്കും. 7 വയസ്സുള്ള കാളയാണ്. 7 വയസ്സുള്ള എവ്ലോ ഹീറ്റ് ഇരുന്നാലും താങ്ങി പോണം. ഏത് ചൂടാ! അതപ്പോ മരുഭൂമിയിൽ നിൽക്കുന്നവനെ പ്രത്യേകിച്ച് പറയണ്ടല്ലോ, ഉടുക്കൂട്ടി പേടിപ്പിക്കണ്ട അല്ലേ എന്ന് പറയുന്ന പോലെയാണ്. അവൻ ഏത് ചൂടിനെ അതിജീവിക്കും, മരുഭൂമി താണ്ടി വന്നവനാണ്. ഒറ്റയ്ക്ക് വഴിപെട്ടവനാ വന്നതാണെന്നൊക്കെ പറയുമല്ലോ, എന്ന് പറയുന്ന പോലെ ഏർപ്പാടാ. മരുഭൂമി താണ്ടി വന്നവനാണ്. കോയമ്പത്തൂരിലെ ഇഷാശ്രമത്തിലെ വളരെ വെറൈറ്റി ആയിട്ടുള്ള ബ്രീഡുണ്ട്, പാകിസ്ഥാനിയാണ്. അപ്പൊ ഇഷാശ്രമത്തിൽ പാകിസ്ഥാനിയോ താണ്ടെ? പാകിസ്ഥാന്റെ സ്വന്തം സൈവ. സൈവ എന്നാ സ്പെഷ്യാലിറ്റീസ് ഒക്കെ? ഇത് എന്ത് കളർ? ഇന്ന കളർ തന്നെ ഇരിക്കും. ഇൻഡിജീനിയസ് ബ്രീഡുകളിൽ നല്ല പാല് തരുന്ന ഒരു ഇനം പശുവാണ് സഹിവാണെന്നാണ് മണിയണ്ണൻ പറയുന്നത്. ഇതിന്റെ ബ്രീഡിംഗ് ഇരിക്കല്ലേ. അടുത്ത ഗുജറാത്തിലുള്ള ഗീർ കാളയാണ്. എവ്വളോ ഏജ് ഇരിക്കേ? 4 ഇയേഴ്സ്. ആ, 4 വയസ്സുകാരാ കൂടുതലും, നല്ല എനർജറ്റിക് ആയ ഉള്ളുകളാ. എന്നാ ബ്രീഡിംഗ് കേറിക്കാ? ബ്രീഡിംഗ് കാക്കട യൂസ് பண்றோம். ഇവിടെ ബ്രീഡിംഗ് ഇരിക്ക്, ഗിർ ഇരിക്ക്. ഇവിടെ മറ്റേ ഏതാവത് സ്പെഷ്യാലിറ്റീസ് എന്നൊക്കെ ഇത് പാൽടാ. പാൽ നല്ല നല്ല പാൽ നിറയെ ഇരിക്കും, നിറയെ ഇരിക്കും, നിറയെ ഇരിക്കും. നല്ല പാലുള്ള ഇനമാണ് പൊതുവേ എന്നാണ് അദ്ദേഹം പറയുന്നത്. ആണ്ടെ, എവിടെ നാൾ കിടച്ചാ ഇങ്ങേ നീങ്ക? ആ, നാ 4 ഇയേഴ്സ് പ്രൊഫഷൻ. ആ, 4 വർഷമായിട്ട് പണികണ്ട ഇതിന്റെ സൂപ്പർവിഷനിലുണ്ട്. അപ്പോൾ ഇപ്പം നമ്മൾ ഇതുവരെ പരിചയപ്പെടുത്തിയ ഇനങ്ങളും 4 വയസ്സുള്ള ഉള്ളുകളാണ്. ഇതുമായിട്ട് നല്ല കമ്പനിയാണ് അവരില്ല. ഇതന്നെ ഇത് സെയിം ബ്രീഡ്, ഥാർ പാർക്കർ. ഥാർ പാർക്കർ തമിഴ്നാടിന്റെ സ്വന്തം ജെല്ലിക്കെട്ട്, പോര് കാള എന്നൊക്കെ പറയും, തനി നാടൻ. അതായത് കണ്ടാൽ തന്നെ ഒരു ഒരു പോരിന് റെഡിയായിട്ട് നിൽക്കുകയാണ് അല്ലേ. സണ്ടക്കാള, പോര് കാള, ജെല്ലിക്കെട്ട്. ജെല്ലിക്കെട്ടുക്ക് നിറയെ ബ്രീഡ് യൂസ് പണുവാങ്ങ. അതിൽ ഒരു ബ്രീഡ് ആലമ്പാടി. ആലമ്പാടി, ആലമ്പാടി ആലമ്പനാണ്, കുത്തി മറിച്ച് കളയും അല്ലേ. നല്ല സണ്ട എടുക്ക. ആലമ്പാടി എന്നാണ് ഈ ബ്രീഡിൻ്റെ പേര്. തമിഴ്നാടിൻ്റെ സ്വന്തം, നമ്മുടെ കേരളത്തിന് വെച്ചൂർ എന്ന പോലെ തമിഴ്നാടിൻ്റെ സ്വന്തം ആലമ്പാടി ബ്രീഡാണ്. അതിൻ്റെ എവ്വളോ ഏജ് ഇരിക്കുങ്ക? 6 ഇയേഴ്സ്. 6 ആ? 6 വയസ്സ് പ്രായമുണ്ട്. ഇവിടെ ചെറുപ്പത്തിലെ തന്നെ വന്നതാണ്. ഇതിൻ്റെ ബ്രീഡ് ഇങ്ങനെ ഇരിക്കാം ആലമ്പാടി. ആലമ്പാടി അതിൻ്റെ മറ്റ് പശുക്കളും ഇവിടെയുണ്ട്. അപ്പം നമ്മൾ ഇനി പരിചയപ്പെടുത്താൻ അത്യപൂർവങ്ങളിൽ അത്യപൂർവമായ, അതായത് എത്ര വിലയാണെന്ന് പ്രെഡിക്റ്റ് ചെയ്യാൻ പോലും കഴിയാത്ത അത്ര വെറൈറ്റി ബ്രീഡ്, ഈ ഗോശാലയിലെ ഏറ്റവും റെയറസ്റ്റ് ബ്രീഡ് എന്ന് പറയാവുന്ന തനി നാടൻ, ചെന്നൈ സ്വദേശിയാണ് അല്ലേ. എന്നാ എന്നാ ബ്രീഡ് പേര്? തൊണ്ടൈമാട്. എന്നെ കളർ കണ്ടാൽ തന്നെ അറിയാം ഇത്തരം പശു, ഇത്തരം കാളകളെ നമ്മൾ സത്യത്തിൽ കണ്ടിട്ട് പോലുമില്ല. അത്ര വെറൈറ്റി ഇൻഡിജീനിയസ് ബ്രീഡാണ്. ഏറ്റവും നന്നായി ഗോശാലയിൽ ഇതിനെ സംരക്ഷിക്കുന്നുണ്ട്. അതുകൊണ്ട് ഇതിനെ വിൽപ്പനയ്ക്കല്ല, ഇതിനെ പെൺമാട് കിടക്കുവാങ്ക, പെൺമാട് ഇരിപ്പുണ്ട്. അതിനെ വളരെ നല്ല രീതിയിൽ സംരക്ഷിച്ചുകൊണ്ടിരിക്കുന്നതാണ്. കാരണം വംശനാശം വന്ന തമിഴ്നാട്ടിലെ ഒട്ടനവധി ഇൻഡിജീനിയസ് ബ്രീഡുകളിൽ ഏറ്റവും പരമപ്രധാനമായ ബ്രീഡാണ് തൊണ്ടൈമാട്. എൻ്റെ കളർ തന്നെ കണ്ടില്ലേ, മനോഹരമാണ്. പുള്ളിക്കുത്തേ ഡാൽമേഷ്യൻ ഡോഗിൻ്റെയൊക്കെ പോലുള്ള പുള്ളിക്കുത്തുകളാണ്, വെള്ളയിൽ പുള്ളിക്കുത്ത്. ഇത് സൺഡേ സൺഡേക്ക് പോകും? സൺഡേക്കും പോകും. അടിക്കെങ്കിൽ അടി, അടിക്ക് റെഡി അടിക്കുകയാണ്. പേര് ബജ്രംഗ്. ബജ്രംഗ്. ബ്രീഡ് പേര് ഒമ്പളച്ചേരി. എവ്ലോ ഷേർ ഇരുന്നാലും ഈസിയാ നടക്കും. അതായത് നമ്മൾ കേരളത്തിൽ പണ്ട് വയലേലകളിൽ ഉഴുതു മറിച്ചിരുന്ന ഒരു കാളകളുണ്ടായിരുന്നു, നല്ല പട്ടക്കനുള്ള നല്ല തനി നാടൻ ബ്രീഡുകൾ. ഇവിടെ തമിഴ്നാട്ടിൽ ഉഴാനായിട്ട് ഇവരുപയോഗിക്കുന്ന ഒരു ബ്രീഡാണ്, അതും വളരെ റയർ ബ്രീഡ് തന്നെയാണ്. എന്താ പേര്? ഒമ്പളച്ചേരി. ഒമ്പളച്ചേരി എന്ന് പറയുന്ന തനി നാടൻ, അതായത് ഉഴുതു മറിക്കാൻ കർഷകരെ ഏറ്റവും സപ്പോർട്ടീവായിട്ട് ഉഴാൻ ഉപയോഗിക്കുന്ന ഇനമാണ്. വളരെ പവർഫുള്ളാണ്. ഇതിൻ്റെ പെണ്ണിൻ്റെ പാല്, പെൺപശുവിൻ്റെ പാലെന്ന് പറയുന്നത് വളരെ പോഷകസമ്പുഷ്ടവും വളരെ ശക്തി കിട്ടുന്നതുമാണെന്നാണ് മണിയണ്ട പറഞ്ഞത്. എന്നാ സ്പെഷ്യാലിറ്റീസ് ഒക്കെ അല്ലേ? നല്ല ജാസ്തി ആയിരിക്കും, നല്ല പവർ ആയിരിക്കും. ഒരു ചവിട്ട് കിട്ടിയാൽ ക്ലച്ചനെ ഒടിഞ്ഞു പോകുന്നാണ് മണിയണ്ടൻ പറയുന്നത്. ആ, അവന്റെ പേര് ബജ്രംഗ് എന്നാ. ബജ്രംഗ് പോലെ നല്ല കരുത്തുള്ളതാണ്. തമിഴ്നാടിന്റെ സ്വന്തം ബ്രാൻഡായിട്ടുള്ള കാങ്കേയം. കാങ്കേയത്തിന് 3 ഇനങ്ങളാണ് ഉള്ളതെന്നാണ് മണികണ്ഠൻ പറയുന്നത്. ഒന്ന് വൈറ്റ്, ഒന്ന് ബ്ലാക്ക്, ഒന്ന്
ചുമപ്പ് അല്ലേ, മൂന്ന് ടൈപ്പ്. ആമാ, മൈലൈ, കാരി, സെവലൈ. ആ മൈലൈ, കാരി, സെവലൈ എന്ന് തമിഴ് സൊള്ളു. എന്നാ സ്പെഷ്യാലിറ്റീസ് കാങ്കേയ? കാങ്കേയ வந்து பாத்தீங்கன்னா இப்போ மாட்டுவண்டி ரேஸ் கேள்விப்பட்டிருப்பீங்க. ஆ அதுக்கு பயன்படுத்துவோம். ரொம்ப ஸ்டாமினா பவர் அதிகம், கால்ல ஸ்ட்ரென்த்து, அதே டைம் ரொம்ப அக்ரெசிவ். ஆ அக்ரெசிவா? ஜல்லிக்கட்டுக்கு இது யூஸ் பண்ணுவோம். ஜல்லிக்கட்டு, ஆ ஜல்லிக்கட்டினும் இவரு காங்கே உண்டு. நம்ம ஆசிரமத்தில் நிறைய இருக்கா காடியில்? ஆமா, அது இவருதா இந்த இந்த பிரீடு. ஆ ஆசிரமத்தில் நிறைய காள வண்டிகள் இருக்கு. அது பரிஸ்தி மலினீகரணம் தடையுக என்ற உத்தேசம் உண்டு. அதினத்து நிறச்ச காள வண்டிகள் ஓடனுண்டு. இவர் காங்கேயம் ഉൾപ്പെടെയുള്ള കാളകളാണ് നയിക്കുന്നത്. കാങ്കരേജ് ആണ് നമ്മുടെ ഗോശാലയുടെ മുൻവശത്ത് തന്നെ നമ്മളെ വെൽക്കം ചെയ്യുന്നത്. കാങ്കരേജ് ഇനത്തിൽപ്പെട്ട ബോല എന്നു പേരുള്ള ഒരു കാളക്കുട്ടനാണ് നമ്മളെ അകത്തേക്ക് സ്വീകരിക്കുന്നത്. അപ്പോൾ അത് കാങ്കരേജിൽ തന്നെ വ്യത്യസ്തമായ ഇനങ്ങൾ ഈ ഗോശാലയിലുണ്ട്. ഇപ്പോൾ ഇവിടെ വേറൊരു ഇനമായ കാങ്കരേജ് ഇവിടെ ഉണ്ട്. ഇവനെ 9 വയസ്സ് പ്രായമുണ്ടെന്നാണ് മണിയണ്ടൻ പറയുന്നത്. എന്നാ സ്പെഷ്യാലിറ്റീസ് സൊല്ലുങ്കോ? നല്ല പോഷക സമ്പുഷ്ടമായ പാലാണ്. ഹലിക്കർ എന്ന് പറയുന്നത് കർണാടകത്തിന്റെ തനത് ബ്രീഡാണ്. ഇത് കാളയോട്ട മത്സരത്തിന് അതിവേഗതയോടെ പായുന്ന ഒരു ഇനമാണ് ഹലിക്കർ. എന്നാ സ്പെഷ്യാലിറ്റീസ് ചൊല്ലുങ്ക? இது நல்லா ஃபாஸ்ட்டா ஓடும். எவ்வளவு தூரம்னாலும் ஓடும். எவ்வளவு தூரம் வரனாலும் ஓடும். இது வந்து ரொம்ப ஸ்லிம்மா தான் இருக்கும். நல்ல ஹைட்டா வரும். நல்ல ஸ்லிம்மு ஆனா நல்ல ஹைட்டு ஆனா ஃபாஸ்ட் ஆயிட்டு ஓடி காளையோட்ட மத்சரத்தின வின் ஜெயம் കഴിയുന്ന இனமான ஹலிக்கர். அது கர்நாடகத்தின் ப்ரீட் ആണ്. கர்நாடகையோட நல்ல ஒரு மூரிக்குட்டன் நம்ம அடுத்து பரிஜயப்படுது. மலநாடு கிட்ட. அதாவது மலப்பிரதேசத்துள்ள கிட்டையാണ്. நல்ல புள்ளன் இனத்திலுள்ளதானെങ്കിലും நல்ல கருத்தும் பவர்ஃபுல்லும் ആണ്. என்ன ஸ்பெஷாலிட்டிஸ்? பால் ரொம்ப கம்மியாக தான் கொடுப்பாங்க, அதனால் ரொம்ப வேல்யூ. ஓ, மக்கள் வந்து மெடிசினல் வேல்யூ ரொம்ப வேல்யூ கொடுத்து வாங்குறாங்க. அதே டைம் இதோட காஸ்ட் வந்து ரொம்ப அதிகம், பால் காஸ்ட். ஓகே ஓகே. 1 லிட்டர் மோர் தென் 1000 ருபீஸ். ஓஹோ, மோர் தென் 1 லிட்டர்னு 1000 மோள் விலையான இவன் பசுவிட் பாலினுள்ளது. கர்நாடகத்தில் தான் ஏற்றும் இண்டிஜினியஸ் ஆயிட்டுள்ள ஒரு ஒரு ப்ரீடான മലനാട് ഗിഡ്ഡ. എന്നാ അവന്റെ പേര്? എന്നാ പേര്? ചോർ. ചോർ? ആ അവന്റെ പേര് കള്ളൻ കേട്ടോ. എന്നാ ചോർ എന്ന് സൊല്ലേ? എന്നാ അത് വന്ന് കണ്ണുകുട്ടിയാ ഇരിക്കുമ്പോൾ മത്ത അമ്മയുടെ പാലെല്ലാം പോയി കുടിച്ചിരും. മത്ത കണ്ണുകുട്ടിയുടെ അമ്മ പാലെല്ലാം കുടിച്ചിട്ട് ലാസ്റ്റ്ല ഇതോട് അമ്മ പാൽ. അതിനാല ഇങ്ങനെ വർക്ക് പണ്ടാ ചോറിന് ഇഷ്ടം. ഈ ഗോശാലയിലെ കള്ളനാണ് ഇവൻ. എന്താ അറിയോ, ഇവൻ കുഞ്ഞായിട്ടിരുന്നപ്പം കാളക്കുട്ടിയായിട്ടിരുന്നപ്പം ഇവൻ പോയി മറ്റെല്ലാ പശുക്കളുടെയും പാല് പോയി കുടിക്കും, കട്ട് കുടിക്കും. എന്നിട്ട് ഏറ്റവും അവസാനം ഇവൻ്റെ അമ്മയുടെ പാല് കുടിക്കും. അതിന് ഇവനെ മണികണ്ഠരും എല്ലാം കൂടെ ചേർന്നിട്ട പേര് ചോറെന്നാണ്, ചോർ. 3 ദിവസമായ പശുവാണ് കുട്ടപ്പി. ഇത് കണ്ണപ്പി. ഇത് പശുവാ? പശു. പശു. അപ്പോൾ ഇത് കുട്ടപ്പി, ഇത് കണ്ണപ്പി. സ്പെഷ്യൽ കെയർ വന്ന് ഇപ്പോൾ നമ്മുടെ നായിലാണ് ഡോഗ്സ്. കുട്ടിയാ ഇരിക്കുമ്പോൾ ഏതോ ഹേർട്ട് പണക്കൂടാതെ അപ്പൊ തനിയാ വെച്ചിരുവോ. அது இல்லாமல் இந்த பெரிய கண்ணுக்குட்டியோடெல்லாம் விட்டால் இதோட சாப்பாடு அது சாப்பிட்ருவோம். அதனால் தனியாக வச்சு இதுக்கு சாப்பாடு கொடுத்து சோறா சோறா. அதாவது இவரையெல்லாம் பிரத்யேகம் பிரத்யேகம் அறகளிலான இட்டிருக்கிறது. நம்ம ஒரு ஏஜ் கேட்டகரி, ஏஜ் கேட்டகரி அனுசரிச்சு செப்பரேட்டு செப்பரேட்டு கூடுகளிலான குட்டிகளையெல்லாம் நோக்கிறது. நல்ல விரத்தியாய்டான நல்ல மிடுக்கன்மார் மிடுக்கிகளாய்டான பசுக்களையும் கிடாக்களையெல்லாம் வளர்த்துணும். அதாவது 4 மாசம் பிராயமாக பசுக்களும் உண்டு, കാളകളും ഉണ്ട്. അത്തരം കുട്ടികളെ ഇട്ടിരിക്കുന്ന ഒരു കൂടാണ്. ഇവിടെ പട്ടികളൊക്കെ പുറത്തുനിന്ന് വരാറുണ്ട്. അപ്പോൾ വിശാലമായ പറമ്പാണ്. അപ്പോൾ അതുകൊണ്ട് ഈ പട്ടികളൊക്കെ അവിടെ നിന്ന് ഇവിടെ നിന്ന് കയറി വരും എന്നുള്ളതുകൊണ്ട് ഇവരെല്ലാം പ്രത്യേകം പ്രത്യേകമായ കൂട്ടുകളിൽ വളർത്താണ്. എന്നാ എന്നാ സ്ലീപ്പിംഗ് ടൈമാ? ആ റെസ്റ്റിംഗ് ടൈം. ആ റെസ്റ്റിംഗ് ടൈമാ. അപ്പോൾ എല്ലാവരും നല്ല ഉറക്കത്തിലും നല്ല പാലൊക്കെ കുടിച്ചിട്ട് കിടന്ന് ഉറങ്ങാണ് കുറേ പേര് അല്ലേ. എന്നാ എന്നം എവ്വളോ എന്നം കുട്ടികളൊക്കെ ഇരിക്ക്? ഇതില് കാങ്കേയം ഇരിക്ക്. ആ കാങ്കേയം ഇരിക്ക്. സഹിവാള്? ഇത് രണ്ട് താർപാർക്ക്. താർപാർക്ക്. ആ അത് രണ്ട് സഹിവാൾ. സഹിവാള്. അത് പേര് തമിഴ്നാട് ബ്രീഡാ? ആ ഇത് തമിഴ്നാട് ബ്രീഡാ. തിരുച്ചിക്കുട്ടി. തിരുച്ചിക്കുട്ടി. അതും തിരുച്ചിക്കുട്ടി. അപ്പോൾ ഒരുപാട് ഇൻഡിജിനസ് ബ്രീഡ്സിൻ്റെ കുട്ടികളാണ് ഈ ഭാഗത്തുള്ളത്. അതിനെ നല്ലതുപോലെ സംരക്ഷിക്കുന്നുണ്ട്. ഇഷ ഫൗണ്ടേഷൻ്റെ ആശ്രമത്തിലെ ഏറ്റവും വലിയ സ്പെഷ്യാലിറ്റികളിൽ ഒന്ന് പരിസ്ഥിതി മലിനീകരണത്തെ പ്രതിരോധിക്കുക എന്നുള്ളത് വെച്ചിട്ട്
മനോഹരമായ കാളവണ്ടികൾ, നല്ല ഉരുക്ക് മുഷ്ടിയുള്ള മുട്ടന്മാർ വലിച്ചു കൊണ്ടുപോകുന്ന കാളവണ്ടികളുടെ സ്പെഷ്യാലിറ്റി തന്നെയാണ്. അപ്പോൾ അതിന് ഉപയോഗിക്കുന്ന കാളക്കൂട്ടന്മാരാണ് ഈ ഈ ഭാഗത്ത് ഉള്ളത്. വണ്ടി വലിക്കുന്ന കാളുകൾ അല്ലേ? ഏകദേശം 50 കാളവണ്ടികളാണ് നമ്മുടെ ഇഷ ഫൗണ്ടേഷൻ ആശ്രമത്തില് ഇപ്പൊ നിലവിൽ റൺ ചെയ്യുന്നത്. ആദ്യം തന്നെ മണികണ്ഠൻ ഇവിടുത്തെ ഭക്ഷണ രീതിയെക്കുറിച്ച് സൂചിപ്പിച്ചിരുന്നു. ഇവിടെ കൊടുക്കുന്നത് ഏറ്റവും മെച്ചപ്പെട്ട പുല്ലിനങ്ങളാണ്. ഇവിടുത്തെ തന്നെ കൃഷിയിലൂടെ വരുന്ന കച്ചിയും അതുപോലെ തന്നെ 4 പുല്ല് വർഗ്ഗങ്ങളുമാണ് ഇവർ തീറ്റയായിട്ട് കൊടുക്കുന്നത്. കൂടാതെ പിന്നെ മറ്റ് ജലാംശമുള്ള ഭക്ഷണം വേറെയും കൊടുക്കുന്നു. എന്നാ ടൈപ്പ് പുല്ലുകളൊക്കെ ഇരിക്കുക? പുല്ലെല്ലാം 4 വെറൈറ്റി പുല്ല് ഇരിക്കുക. 2 നാട്ടു പുല്ല്, അത് ഇല്ലാമ CO3 CO4 மொத்தம் 4 வெரைட்டி புல்லு. 4 வெரைட்டி. உனகத்தி சீர இருக்கா? அதுக்கு அப்புறம் அகத்தி இருக்கு. அகத்தி വളരെ പോഷകസമ്പുഷ്ടമായ നമ്മുടെ കേരളത്തിൽ മനുഷ്യനാണ് തോരൻ വെച്ച് കഴിക്കുന്നത്. തൈറോയിഡിന് വലിയ പ്രതിരോധം തീർക്കുന്ന ഒരു മെഡിസിനൽ വാല്യൂ ഉള്ള ചെടിയാണ് അഗസ്തി ചീര. ഇവിടെ അഗത്തി കീര എന്നവർ പറയും. അഗത്തി കീര കേരളത്തിലെ നിറയെ മെഡിസിനൽ വാല്യൂ ഉള്ള ട്രീ ആണ്. എന്താ തൈറോയിഡ് പ്രോബ്ലം ഇല്ല, അന്ത പ്രോബ്ലത്തിന് മെഡിസിൻ. ഇവിടെ അത് പശുക്കൾക്കാണ് ഗോശാലയിൽ കൊടുക്കുന്നത്. അപ്പോൾ ഈ ഗോശാലയിലെ ഹോസ്പിറ്റൽ ഏരിയ ആണ് ഇത്. ഇവിടെ ഇഞ്ചുവേർഡ് ആയ പശുക്കൾക്ക് സ്പെഷ്യൽ ട്രീറ്റ്മെൻറ്റ് കൊടുക്കുന്ന ഇടമാണ്. ഇവിടെ എന്നാ അവൈലബിൾ ആക്കുന്നത്? ഇത് വന്ന് ട്രീറ്റ്മെൻറ്റ് ഏരിയ. ഏതോ മാട്ടുക്ക് വന്ന് ഉടമ്പ് ശരിയില്ല അപ്പം ഇങ്ങനെ കൂട്ടി വന്ന് അവരെ ട്രീറ്റ്മെൻറ്റ്, സ്പെഷ്യൽ ട്രീറ്റ്മെൻറ്റ് പോയി അവരെ അടുത്തോട്ട് വിടും. ഓക്കെ ഓക്കെ ഓക്കെ. ഇത് ഗോശാലയുടെ പൂജാ സെക്ഷൻ, അതായത് രാവിലെ ഇവിടുത്തെ തൊഴിലാളികൾ, ഏകദേശം 1200 തൊഴിലാളികളുണ്ട്. അന്യ സംസ്ഥാനക്കാരുണ്ട്, സ്വദേശികളായിട്ടുള്ള ആളുകളുണ്ട്. അവർക്കൊക്കെ യോഗ ചെയ്യുവാനും രാവിലത്തെ പ്രാർത്ഥനകൾക്കുമായി ഉപയോഗിക്കുന്ന പൂജാ സെക്ഷനാണ്, പൂജാമുറി അടക്കമുള്ള കാര്യങ്ങളാണ്. മണികണ്ഠൻ ഒരു സാധാരണ സൂപ്പർവൈസർ അല്ല. എന്താണ് അസാധാരണ എന്നുള്ളത് നമുക്ക് മണികണ്ഠൻ എന്ന് ചോദിച്ചറിയാം. എന്നാ സംസ്കൃതി സ്കൂളിലെ സ്പെഷ്യാലിറ്റീസ് എന്നൊക്കെയാണ്? நான் வந்து சம்ஸ்கிருதி ஸ்கூலில் வந்து ஒரு 12 இருந்தேன். அங்கே பார்த்தீங்கன்னா இப்போ கலரி இருக்கும், கலரி இருக்கும், கலரி டான்ஸ் டான்ஸ் இருக்கும், பரதநாட்டியம், அப்புறம் இது இருக்கும், மிருதங்கம், தபலா, இதெல்லாம் இருக்கும். அது இல்லாமல் நார்மல் ஸ்டடீஸ், இங்கிலீஷ், மேத், தமிழ், சம்ஸ்கிருதம், கம்ப்யூட்டர், அது இருக்கும். அப்புறம் வேதிக் சான்ஸு இந்த மாதிரிலாம் இருக்கும், தேவாரம். ஸோ இப்போ வந்து நான் 10th வந்து 10th முடிச்சிட்டு இப்போ நான் 12th பண்ணிட்டு இருக்கேன் ஓபன் ஸ்கூலிங்ல. அப்ப மணிகண்டம் പറഞ്ഞது பாட்யேதர விஷயங்களுக்கு വലിയ പ്രാധാന്യമാണ് சத்குரு ഈ സംസ്കൃതി സ്കൂളിൽ സ്കൂളിലൂടെ സമൂഹത്തിന് ചെയ്തുകൊണ്ടിരിക്കുന്നത്. അവിടെ പാട്യേതര വിഷയങ്ങളായിട്ടുള്ള നൃത്ത വിദ്യാഭ്യാസമായാലും സംഗീതോപകരണങ്ങളുടെ വിദ്യാഭ്യാസമായാലും വേദ പഠനമായാലും ഒക്കെ തന്നെ വേറൊരു കാഴ്ചപ്പാട്, വേറിട്ടൊരു കാഴ്ചപ്പാട് തന്നെയാണ് സദ്ഗുരു സംസ്കൃതി സ്കൂളിലൂടെ നിർവഹിക്കുന്നത്. ആ സംസ്കൃതി സ്കൂളിൽ 10th പൂർത്തിയാക്കി ഇപ്പോൾ 12th പഠിക്കുന്ന മണികണ്ഠൻ തന്നെയാണ് ഈ ഗോശാലയുടെ മുഖ്യ സംരക്ഷകനായി ഈ സദ്ഗുരു നിയോഗിച്ചിരിക്കുന്നത് എന്നുള്ളതും മറ്റൊരു കൗതുകകരമായ വാർത്തയാണ്. കാരണം അതത് ടേസ്റ്റ് ഉള്ളവരെ അതത് മേഖലകളിലേക്ക് ചൂസ് ചെയ്യുക എന്നുള്ളത് ഈ ആശ്രമത്തിൻ്റെ മൊത്തത്തിലുള്ള സ്പെഷ്യാലിറ്റികൾ ഒന്നാണ്. മണികണ്ഠൻ അത്തരത്തിൽ സെലക്ട് ചെയ്യപ്പെട്ട് വന്നിട്ടുള്ള ആളുമാണ്. ഈ ഗോശാല നിൽക്കുന്നത് വളരെ പ്രകൃതി മനോഹരമായ ഒരിടത്താണ്. വെള്ളിയാങ്കരി ഹിൽസിൻ്റെ അടിവാരമാണ്. മെയിൻ ആശ്രമത്തിൻ്റെ വലതുഭാഗത്തായിട്ട് ആണ് ഈ ഗോശാല സ്ഥിതി ചെയ്യുന്നത്. ഏകദേശം നമ്മുടെ കേരളത്തിൻ്റെ ഒരു അതിർത്തി പറഞ്ഞാൽ ഒരു 10-30 km കഴിഞ്ഞാൽ ആനക്കെട്ടിയാണ്. ആ ആനക്കെട്ടിയും കഴിഞ്ഞ് പിന്നെയും നമ്മളൊരു 5-6 km പോയാൽ അട്ടപ്പാടിയാണ്. അപ്പോൾ നമ്മൾ വെസ്റ്റേൺ ഗാർഡ്സിൻ്റെ അട്ടപ്പാടി മലനിരകളുടെ താഴ്വാരമാണ് ശരിക്കും ഈ ഗോശാല സ്ഥിതി ചെയ്യുന്നത്. അത്രത്തോളം മനോഹരമായ വെള്ളവും തീറ്റയും സമൃദ്ധമായി ഇവിടുത്തെ ഗോക്കൾക്ക് മേയാനായിട്ടും കുടിക്കാനായിട്ടും കിട്ടുന്നുണ്ട്. അതിൻ്റെ ഒരു ആരോഗ്യ ദൃഢഗാത്രത ഈ ഗോക്കളുടെ എല്ലാം ശരീരത്തിന് നമുക്ക് കാണാം. പ്രത്യേകിച്ച് സദ്ഗുരു ഇവിടെ ആശ്രമത്തിലുള്ളപ്പോഴൊക്കെ ഇടവേളകളിലെല്ലാം ഇവിടെ ഈ ഗോശാലയിലെത്തി ഗോക്കളുടെ ക്ഷേമം അന്വേഷിക്കാറുണ്ട് എന്നാണ് മണികണ്ഠൻ നമ്മളോട് പറഞ്ഞത്. അദ്ദേഹത്തിന് അറിയാമല്ലോ, ചില ഇടങ്ങളിലൊക്കെ അദ്ദേഹം പ്രത്യക്ഷപ്പെടാറുള്ള വീഡിയോകൾ നമ്മൾ കണ്ടിട്ടുണ്ട്. ഒരുപാടിനം
മുരിക്കുട്ടന്മാരുമായിട്ട് അദ്ദേഹം സ്റ്റേജിൽ ഓൺ സ്റ്റേജിൽ വരുന്നത് നമ്മൾ കണ്ടിട്ടുണ്ട്. അത് ഈ ഗോശാലയിലെ മുരിക്കുട്ടന്മാരാണ്. പ്രത്യേകിച്ച് ബോല, നമ്മൾ ഫ്രണ്ടിൽ കണ്ടല്ലോ ബോല, ബോലയൊക്കെ അദ്ദേഹത്തിൻ്റെ ഒരു പെറ്റാണ്. അങ്ങനെ കുറച്ച് ഇനം ഗോക്കൾ ഇവിടെ ഉണ്ട്. എന്തായാലും ഗോസംരക്ഷണത്തിന് വേണ്ടി സേവ് സോയിൽ പോലെ തന്നെ മഹത്തരമായ മറ്റൊരു പ്രോജക്റ്റാണ് രാജ്യത്തെ തന്നെ ഇൻഡിജിനസ് ബ്രീഡുകളെ സംരക്ഷിക്കുക, പരിപാലിക്കുക, അടുത്ത തലമുറയ്ക്കായി അത് കൈമാറ്റം ചെയ്യപ്പെടുക എന്ന മഹനീയമായ ഒരു ദൗത്യമാണ് ഈ ഗോശാലയിലൂടെ സദ്ഗുരു നിർവഹിച്ചുകൊണ്ടിരിക്കുന്നത്.